See you. നമ്മളപ്പോൾ ഇവിടുന്ന് ഹംപിയിൽ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല ബാഗെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാം സെറ്റാണ്. രാഹുൽ ജി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകണം, എല്ലാവരോടും ഒന്ന് ബൈ എന്ന് പറഞ്ഞ് പോകണം. കാരണം ആകെ കുറച്ച് ആൾക്കാരെ ഇവിടെ ഉള്ളൂ. എല്ലാവരോടും ജസ്റ്റ് ഒന്ന് ചുറ്റിയൊക്കെ നടന്ന് നമുക്ക് ബൈയൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് പോകാം. എന്തായാലും ചെറിയ സങ്കടമുണ്ട്, കാരണം ഒരു മൂന്നാല് ദിവസം ഇവിടെ നിന്നിട്ടുള്ളൂവെങ്കിൽ പോലും വളരെ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു ഇവിടെ. എന്തായാലും ഇവിടുന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് നമുക്ക് ബൈയെ നീങ്ങാം. നീങ്ങിയിട്ടിരുന്ന നേരെ നമ്മൾ ഗോവ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ റൂട്ട് പിടിച്ച് നമുക്ക് എന്തായാലും ഒരു മൂന്നാല് ദിവസം എടുക്കും ഗോവയിൽ ചെല്ലാനായിട്ട്. അപ്പോൾ ഗോവയിൽ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് എല്ലാവരോടൊന്ന് പറയാം. ഓക്കെ ഓക്കെ Around 1.5 years. 1.5 years. Now 2 months. So. Now 2 months. Strong legs. Italy. What's your name? Mario. Mario. My name is Ashik. He's Ashwin. Nice to meet you. Thank you. Maybe somewhere you will see this guy. Maybe you see again in the north. North. So you also go in the mountain? Yeah. Like up to the Himalayas? Yes. We go now to Khan and then Goa. Ah, oh. We are going to Goa now. Where is Sambi? Huge. Much to see. അവരെ കണ്ട് അവർ വന്ന് ഒരാശംസകളൊക്കെ തന്നിട്ട് അവരെ പോയി അവിടെയിൽ വെച്ച് കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ്ട് ഇനി ഇവിടെ നമ്മുടെ സൈക്കിളിൻ്റെ ബാക്കെല്ലാം വെച്ച് നമ്മൾ ഇവിടെ നിന്നായിരുന്നു ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇഡലി ഒക്കെ കിട്ടും, നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നാല് ദിവസം അടുത്ത് ഇവിടെ തന്നെ സ്റ്റേ, ഇവിടെ തന്നെയാണ് നമ്മൾ കിടന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. Nice to meet you. Thank you, sir. From your we should definitely meet after the ride. Take care, man. Happy journey. See you. Okay. Okay, man. God bless you. Thank you. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ വീരപക്ഷ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ അബ്ദുൾ ഇവിടെ ഒരു സോങ് പ്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വീരപക്ഷ ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ ഈ വഴിയാണ് പോകുന്നത്. അപ്പൊ വീരപക്ഷ ടെമ്പിളിന്റെ എമ്മയിലായിട്ടുള്ള വഴി. ഓ നോ മാൻ, നോ നോ മാൻ, നോ നീഡ്. പുള്ളി പറഞ്ഞ ആ സാധനം എടുത്തോണ്ട് നോക്കുക, കുഴപ്പമൊന്നുമില്ല. പൈസ ഒന്നും തരണ്ട, നിങ്ങൾ എപ്പോഴെങ്കിലും വരുമ്പോ പൈസ തന്നെ. പുള്ളി എന്താ വലിയ മനുഷ്യനാണെന്ന് ആലോചിച്ച് നോക്കണത്, വേറെ ലെവല് സാധനം. അപ്പൊ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മള് ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ഈ വഴി കയറി നേരെ കയറ്റ കയറിയിട്ട് നമ്മൾ നേരെ ഹൊസ്പേട്ട് ആ റൂട്ടാണ് പോകുന്നത്. ആ റൂട്ട് നേരെ ഹുബ്ലി അങ്ങോട്ടൊക്കെ ചെന്നിട്ടാണ് പോകുന്നത്. അപ്പൊ ഗോവയിലാണ് നമുക്ക് ചെല്ലേണ്ടത്. ഗോവൻ റൂട്ടാണ് നമ്മൾ പോകുന്നത്. ഗോവ എന്നാണ് നമുക്കറിയാലോ ഇന്ത്യയുടെ തന്നെ പാർട്ടി ക്യാപിറ്റലാണ്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് ഗോവയിൽ പോകാനായിട്ട്. പുള്ളി ഇവിടെയുള്ള ആൾക്കാരാണെങ്കിലും സൂപ്പർ ആണ് കേട്ടോ. കാരണം ഒരു ഹംപി ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഗോവ ആ ഒരു ലെവലൊക്കെ തന്നെ. ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇവിടെ ഫുള്ളും മൈൻഡ് ഫ്രഷാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഡെഫിനറ്റ്ലി വരിക, എന്തായാലും എല്ലാവരും മീറ്റ് ചെയ്യുക ഡെഫിനറ്റ്ലി. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാ അത്യാവശ്യം കോണ്ടാക്റ്റൊക്കെ മേടിച്ചു, അത്യാവശ്യം എല്ലാവരും പരിചയപ്പെട്ടു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാം, പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഞാനപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു സംഭവം കണ്ടു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഈ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ, ഈ കിടക്കുന്ന വണ്ടി അതായത് നമ്മുടെ സൈക്കിൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ വണ്ടി ഡബിൾ ഡെക്കർ വണ്ടിയാണ്. ഇതിനകത്തുള്ള ഗ്രാഫിക്സും ഡിസൈനും കണ്ടിട്ട് ഞാൻ ഈ റോഡ് സൈഡിൽ കൂടെ പോയപ്പോൾ നിർത്തിയിട്ട് ഇതിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുത്തോട്ട് ഇവരോട് ചോദിച്ചു. അപ്പോൾ ഇവരോട് ഹോട്ടലിലൊരു വണ്ടിയാണ്. അപ്പോൾ കാണാൻ അടിപൊളിയാണ്. ഇവിടുത്തെ കാണാൻ നോക്കി സ്റ്റിക്കർ വർക്ക് ഞാൻ ജസ്റ്റ് അടുത്ത് വിട്ട് നിങ്ങളെ കാണിച്ചു തരാം. സ്റ്റിക്കർ വർക്കൊക്കെ എന്താണ് വേണ്ടത്? ഫുള്ള് റാപ്പ് ചെയ്തേക്കുന്നതാണ്, പെയിൻ്റ് അല്ല ഇത്. ഫുള്ള് റാപ്പ് ചെയ്ത് അങ്ങനെ ചെയ്തേക്കുന്നതാണ്. എന്താല്ലേ ഇതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയത്. നിങ്ങൾ ഇതൊന്ന് കാണിക്കണമെന്ന് തോന്നി, കാരണം ഇത് കാണേണ്ട സാധനമാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴേ പിടിച്ചു എന്ന് ചോദിച്ചാൽ മതി. ആരും കളിയാക്കിക്കൊണ്ട് പറയുന്നതല്ല, അവസ്ഥ പറഞ്ഞതാണ്. കാരണം ഒരു സ്റ്റേറ്റ് മാറിയപ്പോൾ ഉള്ള അവസ്ഥ പറഞ്ഞാണ് നോക്കി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം. നിങ്ങളൊന്ന് കാണിക്കണം എന്ന് കരുതി, അതുകൊണ്ട് മാത്രം ഇവിടെ നിർത്തിയതാണ്. നമ്മൾ നേരെ പോകുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 15-16 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് നമ്മുടെ ഹുബ്ലി ആ റൂട്ടാണ് പോകുന്നത്. അപ്പോൾ അച്ചു അങ്ങോട്ട് പോയേക്കണം. അച്ചു ബസ് കണ്ടില്ല, അച്ചു നേരെ അങ്ങോട്ട് പോയി. ഞാൻ കുറച്ച് നേരം നമ്മൾ നിർത്തി ഇവിടെ കയറി ചോദിച്ചിട്ട് ഫോട്ടോ എടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഫോട്ടോ എടുത്തോളാം പറഞ്ഞു. അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം. ഇവിടുന്ന് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. വേണ്ടേ സൂപ്പറല്ലേ സാധനം? ഇഷ്ടപ്പെട്ട ഒന്ന് കമൻ്റ് അടിച്ചു തരാട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് കനകപുര എന്ന് പറഞ്ഞ സ്ഥലത്താണോ? കനകപുര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ നോക്കിയാൽ ഒരുപാട് കണ്ടെയ്നറുകളും ലോറികളും എല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. കുറേ കിട കുറേ വണ്ടികളും എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം തിരക്ക് പിടിച്ചൊരു റോഡാണ്. അതോടൊപ്പം തന്നെ നല്ല പൊടിയൊക്കെ ഉണ്ട് ഇവിടെ. എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടക്കുമെന്ന് തോന്നുന്നു. അതിൻ്റെ പൊടിയുണ്ട്. വണ്ടി പോകുന്ന സൗണ്ട്. നോക്കിയാൽ ഒരുപാട് വണ്ടികളിവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ണാടിയൊന്നും ഇല്ലാതെ ഗ്ലാസ്സൊന്നും ഇല്ലാതെ നമുക്ക് ഇതിലൊക്കെ ഓടിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും പൊടിയാണ് അടിക്കുന്നത്. അച്ചു ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. നോക്കിയറിയാം അവിടുത്തെ പൊടികളൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിലുണ്ട്. ഞാൻ ആദ്യം ഗസ്റ്റ് ഒന്ന് കണ്ണാടി മാറ്റി നോക്കിയായിരുന്നു. മാറ്റി നോക്കിയപ്പോൾ കണ്ണീട് നല്ല പൊടി അടിച്ച് കയറി കേട്ടോ. റോണ്ട് സൈഡൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടേക്കാണ്. അതുകൊണ്ട് നല്ല പൊടിയുണ്ട് അവിടെ. അയ്യോ തൊണ്ടയൊക്കെ ഡ്രൈ ആയി പോകുന്നുണ്ട് പൊടി അടിച്ചിട്ട്. അതുപോലെ തന്നെ നല്ല ചൂട് കാറ്റും കൂടെയാണ്. പെട്ടെന്ന് ഡ്രൈ ആവും. എപ്പോഴും നല്ല വെള്ളത്തിൻ്റെ ആവശ്യം വരും. അങ്ങോട്ടേക്ക് നോക്കിയാൽ തന്നെ ഒന്നും കാണാൻ മേല. ഈ മഞ്ഞ് പിടിച്ച പോലെയാണ് അവിടെ പൊടി കിടക്കുന്നത്. വേണ്ടേ ആ ഒരു ഏരിയയിൽ പൊടി കിടക്കുന്നത്. ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഹുബ്ലിയിലേക്ക് 131 കിലോമീറ്റർ ആണുള്ളത്. ഹുബ്ലിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ ഉണ്ട് ഗോവയ്ക്ക്. ഇവിടുത്തെ പെട്രോൾ പമ്പിലൊന്നും നമുക്ക് സ്റ്റേ അടിക്കാനുള്ള യാതൊരു സൗകര്യങ്ങളില്ല. കാരണം ചിലതിന് റൂഫുകളില്ല, ചിലതിന് മൊത്തം ചുറ്റിനും പൊടിയായിരിക്കും. നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഫുള്ള് പൊടിയാണ്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കി പൊടി തെറിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അയ്യോ അത്രയ്ക്കും പൊടിയാണ് അവിടെ. അയ്യോ ഞാനിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അച്ഛൻ അവിടെ നിർത്തി എന്താ ചെയ്യേണ്ടതെന്നറിയാൻ വരാനിട്ട്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. വേട്ടാപ്പൻ എടാ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടെന്നോ? ഹലോ എന്ത് പറ്റി മാപ്പാ? മാപ്പാ എങ്ങോട്ടാ? ഇങ്ങോട്ടോ അങ്ങോട്ടോ? അതെ ഇവിടെ ഫുള്ള് കൺസ്ട്രക്ഷൻ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ നല്ല പൊടിയാണ് വളരുന്നത്. എന്തായാലും കട്ട് ചെയ്യാൻ പറ്റുമോ? ഇതിലേക്കടെ പോയാലോ? റോഡിൽ വണ്ടി മാത്രം, മറ്റേ വലിയ വണ്ടി മാത്രം പോകുന്നത്. മറ്റേ അതിന് മിറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ കൂടെയാ? അല്ല ഇതിലല്ല, ലെഫ്റ്റ് സൈഡിൽ കൂടെ. റൈറ്റ് കയറിയിട്ട് അവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ് റോഡ് വരും. ഓക്കെ അപ്പോൾ നമുക്ക് നേരെ റൈറ്റാണ് പോകേണ്ടത്. ടേക്ക് ഡീവിയേഷൻ ബോർഡ് എടുത്തുണ്ടോ? അപ്പോൾ ഇതിലേക്കടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന നേരം വണ്ടികൾ, മറ്റേ വണ്ടികൾ, അതായത് കൺസ്ട്രക്ഷൻ്റെ വണ്ടികളൊക്കെ ഇതിലേക്കടെ പോകണമെന്ന് തോന്നുന്നു. നമുക്ക് ഇത് റൈറ്റ് സൈഡിൽ കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വഴി നേരെ പോകാം. പോയിട്ട് നോക്കാം റോഡ് ഇങ്ങനെയാണോ അവിടെ വരെ നമുക്ക് അറിയത്തില്ല. എന്തിൻ്റെ കൺസ്ട്രക്ഷൻ ആണെന്ന് അറിയത്തില്ല. റോഡ് എനിക്ക് തോന്നുന്നത് റോഡ് വികസിക്കുന്നതിൻ്റെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് സൈഡിലും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ എന്തോ പൈപ്പ് ലൈനോ കാര്യങ്ങളോ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മുന്നോട്ടേക്ക് പോകാം. പോയിട്ട് നോക്കാം. കമോ ഹലോ നമ്മൾ അങ്ങനെ എവിടെയോ എത്തിയിട്ടുണ്ട്. സൈക്കിളോടിരിക്കുന്നുണ്ട്. അച്ചു വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവസ്ഥ ഭീകരമാണ്. നല്ല മരുഭൂമി പോലുള്ള വഴിയാണ്. ഇപ്പോഴാണ് കുറച്ച് ആൾ താമസമൊക്കെ കണ്ടത്. അവിടെ നിന്നിട്ട് കടയിൽ കയറി
വെള്ളം മേടിച്ചു. വെള്ളം മേടിച്ചിട്ട് ഞാൻ തിരിച്ച് സൈക്കിളായിട്ട് കയറാൻ വേണ്ടി പോകട്ടെ. എങ്ങനെയുണ്ട് അച്ഛൻ വഴിയൊക്കെ? ഇത്ര നേരം അന്വേഷിച്ചിട്ട് 50 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമുക്കൊരു സാധനം കിട്ടുന്നത്. 50 കിലോമീറ്റർ വന്നത് അറിഞ്ഞില്ല. സത്യം 50 കിലോമീറ്റർ പോകുന്നെന്ന് അറിഞ്ഞില്ല. പക്ഷെ ദാഹിച്ചോണ്ട് ഇനിയും വെള്ളം കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ചത്തു ആ അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് വേണ്ട സൈക്കിളിൽ വെള്ളമൊക്കെ വെച്ച് കുടിച്ച് ഇപ്പോഴാണ് നിവർന്ന് നിന്ന്. ഞങ്ങൾ പലപ്പോഴും ആലോചിച്ചു വരുന്ന വഴിക്ക് കുറച്ച് കരിമ്പന്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു, കയറി പറിച്ചു തന്നാലോ ആലോചിച്ച്. ആ ഒരവസ്ഥയായിരുന്നു. കയ്യിൽ 27 രൂപ ചില്ലറ ഉണ്ടായിരുന്നു. അത് ഒന്നും രണ്ടും ആക്കിയിട്ട് പറക്കി 27 രൂപ ചില്ലറ. ഞങ്ങൾ എന്നിട്ട് അവിടെ ആ കടയിൽ പോയിട്ട് ഞങ്ങൾ 25 രൂപ എടുത്തിട്ട് മറ്റേ ബണ്ണ് മേടിച്ചു. അതായത് നാട്ടിൽ നമ്മുടെ ഒരു ബണ്ണിൽ നിന്ന് വെച്ചാൽ 5 രൂപ എങ്ങാണ്ടാണ് പീസിന്, ഇവിടെ 2 രൂപയുള്ളൂ ഒരു പീസിന്. അങ്ങനെ ഒരേ കൂടുതലാണ് കുഴപ്പമില്ല. അപ്പോൾ നോക്കി കഴിയുമ്പോൾ ലാഭമല്ലേ. അങ്ങനെ നമ്മളൊരു പാക്കറ്റ് ബണ്ണ് മേടിച്ചു. മൊത്തം അതിനകത്ത് എത്ര 12 എണ്ണം 12 ബണ്ണും മേടിച്ച് ഇങ്ങനെ ഇരിക്കുക. അവിടെ ചെന്നിരുന്നിട്ട് അല്ല പിന്നെയും പോച്ചു നോക്കിയപ്പോൾ അതിനകത്ത് 10 രൂപ കിടക്കുന്നുണ്ടായിരുന്നു. രണ്ട് ഞാൻ 10 രൂപ എടുത്ത് ആ 10 രൂപ എടുത്തിട്ട് രണ്ട് മൈസൂർ പാക്ക് 2.5 മേടിച്ചു. മൈസൂർ പാക്ക് 2.5 മേടിച്ചിട്ട് അത് കഴിച്ച് ഞാൻ ഓരോന്ന് വെച്ച് കഴിച്ച് കഴിയുമ്പോൾ പിന്നെ 2 രൂപയിലുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ചേച്ചി ഇങ്ങനെ സംസാരിച്ച് പുള്ളിക്കാർ സൈക്കിളിൻ്റെ വിലയൊക്കെ ചോദിച്ച് സൈക്കിളൊക്കെ പോയി ഇങ്ങനെ കണ്ട് അതിന് ശേഷം പുള്ളിക്കാർ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു വെച്ചു ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കിടന്നുറങ്ങി ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിച്ച് നാളെ രാവിലെ ഇവിടെ നിന്ന് പോയിക്കോ പൊക്കോന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല ഞങ്ങൾ ഇവിടെ പൊക്കോളാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് പുള്ളിക്കാർ എന്നിട്ട് ഒരു ബണ്ണിങ് എടുത്ത് നിന്നിട്ട് കഴിച്ചോളാൻ പറഞ്ഞു. കഴിച്ചിട്ട് ഞങ്ങൾ ആകെ 2 രൂപയുണ്ടായിരുന്നു. ആ 2 രൂപ ഞങ്ങൾ കൊടുത്തു. അപ്പോൾ കൊടുത്തു എന്നിട്ട് ഇപ്പോൾ എൻ്റെ ഞങ്ങൾ ഞാൻ തിരിച്ച് അതിൻ്റെ തൊട്ടിപ്പുറത്തെ കടയിലാണ് നിൽക്കുന്നത് കേട്ടോ. തിരിച്ച് എൻ്റെ ഞങ്ങൾ പോകാൻ തുടങ്ങുമായിരുന്നു. വെള്ളം കൊള്ളൂല. പുള്ളിക്കാർ വെള്ളം എടുക്കാൻ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാർ പറഞ്ഞു അത് കുടിക്കേണ്ട കേട്ടോ, ഉപ്പ് രസമുണ്ട് അത് കുടിക്കേണ്ട എന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് കുടിച്ചില്ല. അതുകാരണം ഇപ്പുറത്ത് വന്ന് വെള്ളം എടുത്താൽ എന്തായാലും നമുക്കിനി നേരെ പോകാം. നേരെ പോകുമ്പോൾ ഇനി അവസ്ഥ എന്താണെന്ന് അറിയാൻ വരാം. എനിക്ക് തോന്നുന്നു പുള്ളി വരെ പോകാതിരിക്കാൻ സാധ്യതയുണ്ട്. രാവിലെ എല്ലാവരോടും ബായ്ബായൊക്കെ പറഞ്ഞു വന്നിട്ട് കുറേ സമയം പോയി. അതാണ് പറ്റിയത്. അപ്പോൾ എന്തായാലും നേരെ ഹുബ്ലി റൂട്ട് പിടിക്കാം. ഹുബ്ലിക്ക് ഇനി ഏകദേശം 119 കിലോമീറ്റർ ആണ് തോന്നുന്നു. 10 കിലോമീറ്റർ അങ്ങനെ ഉണ്ട് ഹുബ്ലിക്ക്. അപ്പോൾ നമ്മൾ 50 കിലോമീറ്റർ കവർ ചെയ്തു. 50 കിലോമീറ്റർ അതും 10:30 ഇറങ്ങിയിട്ട് 50 കിലോമീറ്റർ കവർ ചെയ്തെന്ന് പറയുമ്പോൾ വെച്ചാൽ അതിശയമായിപ്പോൾ എനിക്ക്. അല്ല ഈ ഒരു സ്പീഡിനാണ് പോകണമെങ്കിൽ വൈകുന്നേരത്തിനുള്ളിൽ 100 കിലോമീറ്റർ കവർ ആകും. സമയമുണ്ട്. 100 കിലോമീറ്റർ നമ്മൾ അവിടെ നിന്ന് വന്നാൽ അത്രയും ടൈം ഇനിയുണ്ട്. ആ ഉറപ്പില്ല, നോക്കാം. ആ അതിൽ മുന്നോട്ട് ചലിക്കാം. അവസ്ഥ ഭീകരമാണ്. ദാഹിച്ച് അവിടെ കിടക്കുന്ന ഞങ്ങളൊരു പട്ടിക്കുട്ടീനെ കണ്ടു, അതുവരെ ഇങ്ങനെ കിടന്ന് കതയ്ക്കുക വെള്ളം കിട്ടാതെ. അത്രയ്ക്കും ചൂടാണ് ഇവിടെ, നമ്മൾ സഹിക്കാൻ പറ്റുന്നില്ലാത്ത ചൂട്. നമ്മളപ്പോൾ ഏതോ ഒരു സ്ഥലം കഴിഞ്ഞ് തലക്കല എന്ന് പറഞ്ഞാൽ സ്ഥലം കഴിഞ്ഞ് വന്നു കിടന്ന് അന്യായ കാറ്റാണ്. ഞങ്ങളിപ്പോൾ ഒരു വ്യൂ കണ്ടിട്ട് നിർത്തിയതാണോ. ഇതാണ് നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം അടിക്കുന്നു, ഞങ്ങളുടെ സൈക്കിൾ അവിടെ നിൽക്കുന്നു. ഈ ഒരു വ്യൂ കണ്ടിട്ട് നിർത്തിയതാണ്. അന്യായ കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുക്കുന്നുണ്ട്. കാരണം ബോഡി നന്നായിട്ട് വേർത്തിരിക്കുന്ന കാരണം നന്നായിട്ട് തണുക്കുന്നു. അച്ഛൻ പറഞ്ഞു ഷർട്ട് ഉരിക്കളയാൻ പോകുന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും കാറ്റടിച്ച് നല്ല തണുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വേറത്തേത് തണുപ്പാണോ വേറെതൊരു തണുപ്പാണോന്ന് അറിയാൻ മേല, ക്ലൈമറ്റിനാണോ എന്നറിയില്ല. എന്തായാലും മുന്നോട്ടേക്ക് നമുക്ക് പോവാം. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടില്ല, എന്നാലും ബണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്, അത് കഴിക്കണം. കഴിച്ച് അത് വൈകുന്നേരം കഴിക്കാനുള്ള പ്ലാനിലായിരിക്കുന്നു. എന്തായാലും മുന്നോട്ടേക്ക് പോകുന്നു. അവൻ ഊരി ഡ്രസ്സ് ഊരി കളഞ്ഞു. എന്തായാലും നമുക്ക് മുന്നോട്ടേക്ക് പോയി നോക്കാം. ഓ സൂര്യപ്രകാശം അടിച്ചിട്ടൊന്നും കാണുന്നില്ല. അത്യാവശ്യം കുറച്ച് വണ്ടികൾ മാത്രമേ ഇല്ല ഇവിടെ പോകുന്നുള്ളൂ. പിന്നെ നമ്മളോട് വഴി ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാപ്പൂർ എന്ന് പറഞ്ഞ വഴി ഇവിടെ പോകരുത്, അത് ഇച്ചിരി ഡേഞ്ചറാണെന്നൊക്കെ പറഞ്ഞു. കാരണം രാത്രിയൊക്കെ ഭയങ്കര വിഷയമാണ്, കള്ളന്മാരും ഒരുപാടൊക്കെ വിഷയമുള്ള റൂട്ടാണ്, അതുകൊണ്ട് അതിലേക്കൂടെ പോകരുതെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നമുക്ക് കിട്ടിയ റൂട്ട് ധാർവാഡ് വഴി പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ധാർവാഡ് കിടക്കില്ല. അപ്പോൾ അത് ആ റൂട്ട് പോവാം നേരെ. അപ്പോൾ ഗോവയുടെ സെൻറ്ററിലൊക്കെ ആയിട്ട് വരും നമ്മൾ ചെല്ലുന്നത്. എന്തായാലും നേരെ പോകാൻ ടീ ഷർട്ടൊക്കെ ഊരി സെറ്റായിട്ട് വരുന്നു. എന്തായാലും നമുക്ക് നേരെ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ റൂട്ടിൽ കിടക്കുന്നത് ഈ ഹൈവേ കൂടെ വരുന്ന സമയത്ത് നമ്മളൊരാളെ കണ്ടത് വേണ്ടേ. അപ്പോൾ ആളെ കണ്ടിട്ട് പുള്ളി ഇങ്ങനെ നിർത്തി നമ്മളോട് ഇങ്ങനെ എവിടെയാണ് കിടക്കണേ താമസിക്കാനൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞ് എവിടെയൊരു പെട്രോൾ പമ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് പുള്ളി പറഞ്ഞ് അടുത്ത് പെട്രോൾ പമ്പ് ഉണ്ട് അപ്പോൾ നോക്കാമെന്നൊക്കെ പറഞ്ഞ്. എൻ്റെ ലാസ്റ്റ് പുള്ളി പറഞ്ഞ് ടെൻറ്റൊക്കെ കണ്ട് പോലെ പുള്ളി പറഞ്ഞ് എക്കത്തോണ്ട് ടെൻറ്റാണോ ചോദിച്ചാൽ പുള്ളി പറഞ്ഞ് എൻ്റെ ടെൻ്റ് ഉണ്ട്, എൻ്റെ ഇവിടെ ഒരു കോംപ്ലക്സ് പോലത്തെ സംഭവം ഉണ്ട് അവിടെ വന്നാൽ മതി.
അവിടെ കിടക്കാനെ അവിടെ കിടക്കാം, അവിടെ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ പെട്രോൾ പമ്പ് കിടന്നോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാദർശികമായി ഏകദേശം ഇപ്പോൾ കിലോമീറ്റർ 100 കിലോമീറ്റർ ആയിട്ടുണ്ട്. എൻ്റെ അങ്ങോട്ടേക്ക് എത്തിയിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ വേണ്ട സ്റ്റേ കിട്ടിയ സ്ഥലത്ത് എത്തിയിട്ട് വേണ്ട. ഇതാണ് നമുക്ക് സ്റ്റേ കിട്ടിയ സ്ഥലം. നമ്മൾ സൈക്കിളോട് ഇരിക്കുന്നുണ്ട്, അച്ചോട് ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 100 കിലോമീറ്റർ ആയിട്ടുണ്ട് നമുക്ക് സ്റ്റേ. നാളെ ഞാൻ ജസ്റ്റ് ഞാനിപ്പോൾ 100 ആക്കും 100 മീറ്ററിൻ്റെ കുറവോടെ ഉണ്ട്, അത് 100 ആക്കും. അപ്പോൾ ഇതാണ് നമുക്ക് സ്റ്റേ എന്ന ബയ്യാ. താങ്ക് യു സോ മച്ച്. ആ ബയ്യയുടെ ഒരു കോംപ്ലക്സ് പോലെ ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കിടന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഭാഗ്യത്തിന് എന്തോ കാര്യത്തിന് സ്റ്റേ കിട്ടി. ലക്കുണ്ടിയിലാണ് സ്ഥലം മാറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും ഇവിടെ നിർത്തണം എന്ന് വിചാരിച്ചല്ല. അപ്പോൾ ഏതെങ്കിലും പെട്രോൾ പമ്പ്. ആ ഓക്കെ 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 താങ്ക് യു. ആപ്കാന ഗോവിന്ദ് താങ്ക് യു. പുള്ളി ഒരു 15 വർഷം വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ഭക്ഷണം. 15 വർഷം ബാംഗ്ലൂരിൽ. ആ 15 വർഷം ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എത്ര ഇങ്ങനെ എത്ര നാളാച്ച്? 7 ഇയേഴ്സ് ആച്ചു. അപ്പോൾ ഇവിടെ 7 വർഷമായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമുക്ക് സ്റ്റേ ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്. നമുക്ക് ബാഗെല്ലാം അഴിച്ചു വെച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം, കുളിക്കണം, എല്ലാം നോക്കണം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. കാരണം പെട്രോൾ പമ്പിനേക്കാളും എന്തിനേക്കാളൊക്കെ വളരെ സേഫാണ്. കാരണം നമുക്ക് സേഫായിട്ട് ഇവിടെ കിടക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ലക്കുണ്ടി എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ 2 കിലോമീറ്റർ കഴിയുമ്പോൾ പെട്രോൾ പമ്പ് ഉണ്ടെന്നാണ് അവിടെ ചോദിച്ചത്. പറഞ്ഞു അവിടെ കിടക്കാനുള്ള രീതിയിലായിരുന്നു. കാരണം ഇതിനു മുമ്പ് കണ്ട പെട്രോൾ പമ്പിൽ നമുക്ക് കിടക്കാനുള്ള യാതൊരു സൗകര്യമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് പോരുമായിരുന്നു. കാരണം സൗകര്യങ്ങളില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ കാര്യങ്ങളൊന്നല്ല. അതായത് ഇപ്പോൾ ആ പെട്രോൾ പമ്പിൽ മൊത്തം കുഴിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അവിടെ പെട്രോൾ അങ്ങനെ അടിക്കാനായിട്ട് ഒരു സ്ഥലത്ത് മാത്രം പെട്രോൾ അടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൊത്തം സ്പേസോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലോറികളോ വണ്ടികളോ അകത്ത് കയറുന്നില്ല. ഒരു ബൈക്ക് കയറാനുള്ള സ്പേസോ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കയറ്റുന്നുണ്ടായിരുന്നില്ല. അതാണ് ഒരാളെ കണ്ടുപിടിച്ച് നമ്മൾ അടിക്കറി ഇങ്ങോട്ട് പോരാനുള്ള കാരണം. കാരണം എല്ലാം നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ചെയ്യുന്നത്. കാരണം നമ്മൾ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം അയാളുടെ സ്ഥലത്ത് വെച്ച് അയാളൊന്ന് മാറി നിൽക്കണമെങ്കിൽ പോലും അയാൾ നമ്മൾ അത്രയ്ക്കൊരു വിശ്വാസമാണ്, കമ്മിറ്റ്മെൻ്റാണ്. അപ്പോൾ എല്ലാ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ജീവിക്കുന്നത് പോലെ. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തി ഈ സ്ഥലം നമുക്ക് കിട്ടി. എന്തായാലും വളരെ സന്തോഷം. നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് പോകുന്നതാണ്. ഏകദേശം 100 കിലോമീറ്ററാണ് അടുക്കാറ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം രാവിലെ 10:30 ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തുമ്പോൾ 100 കിലോമീറ്റർ അടുത്താവും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ എങ്ങനെ പോയാലും 70 കിലോമീറ്റർ അടുത്താവുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ട്രാക്ടറൊക്കെ വരുന്നുണ്ടോ. കാരണം കർണാടക കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന റോഡിൽ കാണുന്ന ഒരു സാധനമാണ് ട്രാക്ടർ. അതിൻ്റെ പുറകിൽ ഒരു ചെറിയ ലോഡ് വലിക്കുന്ന സാധനം അവിടെ മിക്കവാറും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ട്രാക്ടർ ഇതുപോലെ റോട്ടിൽ ഓടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അത് ഇതിലേക്കിടെ പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ അവിടെ എന്തൊക്കെയോ ചെറിയ കൃഷികളോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അപ്പുറത്തെ ഇപ്പുറത്തേക്കായിട്ട്. അപ്പോൾ ഇത് രണ്ട് ചെറിയ മുസ്ലിങ്ങളുടെ എന്തോ ഉണ്ട്. അപ്പോൾ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അധികം വീടുകളോ കാര്യങ്ങളോ ഇല്ല. ഹൈവേയുടെ ചേർന്നാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു ബൈപ്പാസിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകാരം നമ്മൾ അതിൻ്റെ അടിക്കടിയാണ് വന്നത്. അപ്പോൾ വേറൊരു വഴി കട്ട് ചെയ്താണ് വന്നങ്ങനെ ആ വഴി കട്ട് ചെയ്ത് നമ്മൾ ഇവിടെ എത്തി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ബ്രോയിനെ കണ്ടത്. ബ്രോയിനെ വന്ന് നമുക്ക് വഴി നിർത്തിയേക്കുമായിരുന്നു. നമ്മളെ കൈ കാണിച്ച് നിർത്തി സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. പുള്ളി കുറച്ച് ഹിന്ദി അറിയുള്ളൂ. അപ്പോൾ അത് വെച്ച് നമ്മളോട് സംസാരിച്ച് നമുക്കും കുറച്ച് ഹിന്ദി അറിയത്തുള്ളൂ. അത് വെച്ച് നമ്മളും തിരിച്ച് സംസാരിച്ച് അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ അടിച്ച് നമ്മളിങ്ങനെ പോകുന്നത്. പുള്ളി ഒരു ഇതായിട്ടാണ് പറയുന്നത്. പുള്ളി നമ്മളിങ്ങനെ അവിടെ പറഞ്ഞു അങ്ങനെ സ്ഥലമുണ്ട്, നിങ്ങൾ കിടന്ന് നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവിടെ നിൽക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ പെട്രോൾ പമ്പ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഭയങ്കര ഒരു ലോയലായിട്ട് ഭയങ്കര താന്ന് നിന്ന് സംസാരിക്കും. നമുക്ക് എന്തൊക്കെയോ ഭയങ്കര ഇതായിപ്പോയി. കാരണം വിഷമം പോലെ ആയിപ്പോയി. എന്തൊക്കെയോ മനസ്സിലുള്ളത് പോലെ പുള്ളിക്ക് എന്തോ ഭയങ്കര ട്രാവൽ ചെയ്യാൻ എന്തൊക്കെ ആഗ്രഹങ്ങളുള്ളത് പോലെ പുള്ളിയുടെ ടെൻറ്റ് കാര്യങ്ങൾ ഉണ്ടാക്കി ട്രാവലൊക്കെ ഇഷ്ടമാണ് പുള്ളിയൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുളിച്ച് ഫ്രഷായി നല്ല ലോഡൊക്കെ ഇറക്കി വെച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പുള്ളിയുടെ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെന്താ മൊത്തം നമുക്കറിയില്ല. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മളപ്പോൾ നമുക്ക് സ്റ്റേ കിട്ടിയ സ്ഥലത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്നു സ്റ്റേ കിട്ടിയ സ്ഥലം. അപ്പോൾ രാത്രി വന്നത് കൂടുതൽ കാര്യങ്ങൾ രാത്രി പറയാൻ പറ്റിയില്ല. അപ്പോൾ വേണ്ട ഈ ഏരിയയിലാണ് നമുക്ക് സ്റ്റേ കിട്ടിയത്. നമ്മുടെ ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ എൻ്റെ അച്ചൂടെ കിടക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിരുന്നു. ഞങ്ങൾക്ക് ഫുഡൊക്കെ ഒരു വീട്ടിൽ സെറ്റ് ചെയ്ത് തന്നായിരുന്നു. അവിടെ പോയിന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രി വന്ന് കിടന്ന് രാത്രി ഒരു 12 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കും പെട്ടെന്ന് ഇവൻ ഷട്ടർ ഈ ഷട്ടറിൻ്റെ അടുത്താണ് നമ്മൾ കിടന്നത്. അകത്ത് മറ്റേ കൂടറൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷട്ടർ തുറന്ന് പെട്ടെന്ന് ഇറങ്ങി പോകണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാള് വെക്കാനാണ് പറഞ്ഞു ഛർദ്ദിക്കാനാണ്. അപ്പോൾ വേറെ അവിടെ പോയിരുന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഞാൻ ഓടി ചെന്ന് വെള്ളം കണ്ടൊക്കെ ചെന്ന്. അപ്പോൾ അവിടെ സ്റ്റേ ചെന്ന ആളിവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുള്ളിക്കാരന് ഓടി കാറിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഛർദ്ദിക്കാൻ വന്നിട്ട് ഇറങ്ങിയെന്ന് ചോദിച്ചു. കുഴപ്പമില്ല, നോർമലി എന്തെങ്കിലും വാള് വെക്കാൻ തോന്നിയെന്ന് വെച്ചിട്ട് തിരിച്ച് വന്ന് കിടന്നായിരുന്നു. വായെല്ലാം കഴുകി തിരിച്ച് വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ വന്ന് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ
ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഓടിപ്പോണുണ്ട്. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് പിന്നെ ഛർദ്ദിക്കാൻ തോന്നുന്നു. അങ്ങനെ ഒരു 4-5 വർഷം രാത്രി തന്നെ ഛർദ്ദിക്കാൻ പോയി. അപ്പോൾ രാവിലെ ഒരു 6:30 ആയപ്പോഴും ഇത് തന്നെ പരിപാടി. ലാസ്റ്റ് വയറിനല്ല വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് ലാസ്റ്റ് തന്നെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ എവിടെയും പോയില്ല. അപ്പോൾ ഇവിടെ കിടന്നോട്ടെ എന്ന് ചോദിച്ചു. പുള്ളിയോട് പറഞ്ഞു, പുള്ളി പറഞ്ഞു ഇവിടെ തന്നെ കിടന്നോ, വേറെ പ്രശ്നമൊന്നുമില്ല, അപ്പോൾ ഇവിടെ സേഫാണ്, വേറെ ഒന്നുമില്ല, ഇവിടെ തന്നെ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആലോചിക്കുമായിരുന്നു, കാരണം ഇന്നലെ ഞങ്ങൾ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ എവിടെയും വഴിയിലോ കിടന്നായിരുന്നെങ്കിൽ എന്ത് ചെയ്തതിനെ ഞങ്ങൾ ആലോചിച്ചായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് പുള്ളി വന്നു. പുള്ളി വന്നിട്ട് പുള്ളിയുടെ കൂടെ നമ്മളിവിടെ വന്ന് ഇവിടെ പുള്ളിയുടെ റൂമിൽ നിൽക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇല്ലായിരുന്നെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും പെട്ടുപോയാലും ശരിക്കും പറഞ്ഞാൽ ഒട്ടും വയ്യാതായിട്ടുണ്ട്, ഛർദ്ദിച്ച് അച്ഛൻ. അപ്പോൾ അച്ചൂടെ കിടക്കുന്നുണ്ട്, ഞങ്ങളുടെ ബാഗെല്ലാം സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് ഞങ്ങൾ മാറ്റിയോടെ വിരിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കും വയ്യായിരുന്നു. പിന്നെ രാവിലെ ഞാൻ പോയിട്ട് മെഡിസിൻ മേടിച്ചുകൊണ്ട് വന്നു. മേടിച്ചിട്ട് ഞങ്ങൾ വിളിച്ച് ചോദിച്ചായിരുന്നു, ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചു. വിളിച്ച് ചോദിച്ചപ്പോൾ ഇന്ന സംഭവം മതി, അപ്പോൾ വെള്ളത്തിൽ കിളക്കി കുടിക്കാനും അല്ലാണ്ട് വേറെ ടാബ്ലറ്റൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് തന്നെ മെഡിസിൻ കൊടുത്തിട്ട് ഇവിടെ കിടത്തേക്കാണ്. അപ്പോൾ ഇനിയും കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഹോസ്പിറ്റൽ ഇവിടെ നിന്ന് ഏകദേശം 200 മീറ്റർ പോയി കഴിയുമ്പോൾ ഹോസ്പിറ്റലുണ്ട്. അത് അവിടെ പോയി നോക്കാനുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ഫുഡൊക്കെ മേടിച്ചതായിരുന്നു. ബ്രോ ഇഡ്ഡലി മേടിച്ചു തന്നു. അപ്പോൾ ഇഡ്ഡലി മേടിച്ചതിനകത്ത് അവനെയും കൊണ്ട് കൊടുത്തു, അവനത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇവിടെ നോക്കിയാൽ ഞങ്ങളിവിടെ കാളവണ്ടി വേണ്ട. ഇവിടെ നമ്മൾ വന്നപ്പോൾ തൊട്ട് കാണുന്ന കാഴ്ചയാണ്. കാരണം കാളവണ്ടി ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇനി ഗോവയിലേക്ക് ഏകദേശം ഒരു 198 കിലോമീറ്റർ അടുത്തെങ്ങാണ്ടേ ഉള്ളൂ ഗോവയിലേക്ക്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ എന്തായാലും അവിടെ ചെല്ലും. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞ ശേഷം വേണം ഇവിടുന്ന് പോകാനായിട്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് മാറട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം രാത്രി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരം വെളുത്ത് കണ്ടി ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൻ്റെ യൂണിറ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എന്തായാലും ഈ വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് വൈൻഡ് അപ്പ് ചെയ്യണം. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പറയാനും വേറെ ഒന്നും കാര്യങ്ങളില്ല. എന്തായാലും മാറട്ടെ, മാറിക്കേണ്ടി വേണം നമുക്ക് പോകാനുണ്ട്. കാരണം എന്ത് ഫുഡിൽ നിന്നാണ് വന്നതെന്നൊന്നും അറിയില്ല. ഇങ്ങനൊരു പ്രശ്നം, കാരണം എനിക്ക് യാതൊരു പ്രശ്നമില്ല, ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തിനുകൊണ്ടാണ് വന്നതെന്ന് യാതൊരു അറിയില്ല. ഇനി അവന് അത് പിടിക്കാത്തതുകൊണ്ടാണോ എന്നും അറിയത്തില്ല. അപ്പോൾ രാത്രി കഴിച്ച ഫുഡിൻ്റെ ആണെന്നും തോന്നുന്നില്ല. രാവിലെ കഴിച്ചതിൻ്റെ ആണോ ഉച്ചയ്ക്ക് വല്ല വെള്ളം കുടിച്ചതിൻ്റെ ആണോ എന്തിൻ്റെ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാം മാറട്ടെ എന്ന് ആഗ്രഹിക്കാം. ഞാൻ ഈ വീഡിയോ ജസ്റ്റ് എന്തായാലും ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും കാണാം. ഓക്കെ, ബൈ.